ആംബുലൻസുകളിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട 4 തരം സൈറണുകൾ. വെയിൽ, രോഗിയുടെ അടുത്തേക്ക് പോകുന്നത്. എൽ, രോഗിയുമായി പോകുമ്പോൾ. ഹൈപ്പർ എൽ, വളരെ ഗുരുതരമായ അവസ്ഥയിലുള്ള രോഗിയുമായി പോകുമ്പോൾ. ഹൈലോ, ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഓർ ക്രിട്ടിക്കൽ സർജറി, ഉടനെ ചെയ്യേണ്ട രോഗിയെ കൊണ്ടുപോവുകയാണ്. ഓരോ ആംബുലൻസ് സൈറണുകളും പ്രതീക്ഷകളാണ്, ജീവിതത്തിലേക്കുള്ള മടക്കത്തിന്റെ. നമ്മുടെ ചെറിയ അശ്രദ്ധ പോലും ഒരു ജീവൻ നഷ്ടമാക്കാം. ഇനി മുതൽ സൈറൻ ശബ്ദത്തിന് ചെവി കൊടുക്കാം. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം. AJ ഹോസ്പിറ്റൽ, കഴക്കൂട്ടം.